ഇതുണ്ടോ എന്നാ സെറ്റപ്പ് പഴയ കാല സെറ്റപ്പൊക്കെ അവരുടെ ഗായ്സ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പോകാൻ പോണത് പഴശ്ശിരാജ തൂമ്പ എന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ, ആ ഒരു മ്യൂസിയം പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മളിന്ന് പോകാൻ പോണത്. പക്ഷെ അതിൻ്റെ മുമ്പ് പോണ വഴിയിൽ അടിപൊളി ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടുന്ന് പറ്റിയ ഇൻട്രോ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് എനിക്ക് തോന്നി. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മളിത് അവിടെ എത്തി. നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലം കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചെറിയ മ്യൂസിയം മാതിരി കേട്ടോ. കൊട്ടാരാണ് ഇത് വരച്ച് സെറ്റ് ചെയ്തത് കേട്ടോ. അടിപൊളി ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൂമിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഫുള്ള് വരച്ചതാട്ടോ, ഫുള്ള് വരച്ച് ചെയ്താണ്. ഇത് അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കറക്റ്റായിട്ട് നമുക്ക് പറയാനാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, പിന്നെ ഒരുപാട് ബോറടി പോകും. അപ്പോൾ ഇവിടെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഗായ്സ്, ഇത് കണ്ടോ എന്നാ സെറ്റപ്പ് പഴയ കാല സെറ്റപ്പൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പഴയ കുടിലും കാര്യങ്ങളും, പഴയ മുറം, കിണ്ടി, ഈ അമ്പ്, വില്ല് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അവരത്രയും നന്നായിട്ട് കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പഴയ സാധനങ്ങളൊക്കെ. അമ്പ്, വില്ല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊരു ഒരു മ്യൂസിയമാണ്, ചെറിയ മ്യൂസിയമാണ്. ഇവിടെ ഏകദേശം ടിക്കറ്റിന് 15 രൂപയും ഷൂട്ട് ചെയ്യാൻ 10 രൂപയുള്ളൂ കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും കയറി കാണാവുന്നതാണ്. നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. കാരണം പണ്ടത്തെ നമ്മൾ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പണ്ടത്തെ ടൈപ്പ് വീട്, കിച്ചണ് കാര്യങ്ങൾ, ഇതൊക്കെ ഇവരിതിവിടെ കറക്റ്റായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെ ഇപ്പോൾ ഇത് വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുടുക്ക കേട്ടോ, അത് തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഡോൺ ടച്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ടൈപ്പ് കുടുക്ക കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോസ്. ഇത് നമ്മുടെ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇതിവിടെ നമ്മൾ ഒരു വട്ടം പോയിട്ടുണ്ട്. കാരണം അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ ഫോട്ടോസ് കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ടിപ്പു സുൽത്താൻ, റണ്ണിങ് ഓഫ് ദ ടിപ്പു സുൽത്താൻ റോഡ്സ്, റോഡ്സ് ഫ്രം Mysore during the 18th century, distributed to Wayanad's peaceful പറഞ്ഞിട്ട് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അതേപോലെ ഒരു കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ട്രോങ് വീരക്കല്ല് നമ്മൾ എഴുതിയിൽ കണ്ട പോലെ വീരക്കല്ല്. 15-ാം നൂറ്റാണ്ടിലുള്ളതാണ് തോന്നുന്നു കേട്ടോ. അത് 14-ാം നൂറ്റാണ്ടിലുള്ളതാണ് ഉണ്ടേടി എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര പുരാതന കാര്യങ്ങളൊക്കെ കേട്ടോ. ഫുള്ള് കൊത്തി വെച്ച കാര്യങ്ങളൊക്കെ കണ്ടോ. അടിപൊളി. അതിനെ പറ്റിയിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വിശദീകരിക്കാനൊക്കെ പറ്റില്ല. അതിനൊക്കെ കൊത്തുപണി ഒരുപാട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ടൈപ്പ് സാധനമാണ് ഗൈസ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ നാണയങ്ങളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പണ്ടത്തെ ടൈപ്സ് നാണയങ്ങൾ, വെള്ളിപ്പണം അങ്ങനത്തെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതേപോലെ നാണയങ്ങൾ ശേഖരണം കേട്ടോ. ഇതിലുണ്ട് കേട്ടോ, കാണാൻ ആ സാധനം നാണയമാണ്. ഓരോരോ അതേമാതിരി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മൂല്യം കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വയനാടൊക്കെ വരികയാണെങ്കിൽ ഇത് എല്ലാവരും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ കല്ലിനൊക്കെ നാണയങ്ങളാണ്, പണ്ടത്തെ ടൈപ്പ് നാണയങ്ങളാണ് കേട്ടോ. ഓ ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നലത്തെ വീഡിയോ തന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റാ.